അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 17-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ 51 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുകയാണ്. കദാചിൽ സോപി പ്രത്യക്ഷം ദേവീരൂപം ദദർശഃ. രക്താംബരം രക്തവർണം രക്തസർവാംഗഭൂഷണം. ഹരേ ഗരുഡേ വാഹനേ സംസ്ഥാം വൈഷ്ണവീം ശക്തിമദ്ഭുതാം. ദൃഷ്ട്വാ പ്രസന്നവദന സാ ബഭൂവ നൃപാത്മജാ. വനേ തസ്മിൻ സ്ഥിതഃ സോധ സർവവിദ്യാർത്ഥതത്വവിൽ. മാതരം സേവമാനസ്തു വിജഹാര നദീതടേ. ശരാസനം ച സംപ്രാപ്തം വിശിഖാശ്ച ശിലാശിതാം. തൂണീരകവചം തസ്മൈ ദത്തം ചാംബികയാ വനേ. ഏതസ്മിൻ സമയേ പുത്രീ കാശിരാജസ്യ സുപ്രിയാ. നാംനാ ശശികലാ ദിവ്യാ സർവലക്ഷണസംയുതാ. ശുശ്രാവ നൃപപുത്രം തം വനസ്ഥം ച സുദർശനം. സർവലക്ഷണസമ്പന്നം
ശൂരം കാമമിവാപരം. വന്ദീജനമുഖാത് ശ്രുത്വാ രാജപുത്രം സുസമ്മതം ചകമേ മനസാ തം വൈ വരം വരയിതും ധിയാ. സ്വപ്നേ തസ്യാ സമാഗമ്യ ജഗദംബാ നിശാന്തരേ ഉവാച വചനം ചേദം സമാശ്വാസ്യ സുസംസ്ഥിതാ. വരം വരയ ശുശ്രോണി മമ ഭക്ത സുദർശന സർവകാമപ്രദസ്തേസ്തു വചനാൻ മമ ഭാമിനി. ഏവം ശശികലാ ദൃഷ്ട്വാ സ്വപ്നേ രൂപം മനോഹരം അംബായാ വചനം സ്മൃത്വാ ജഹർഷ ഭൃശമാനിനി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാകാള്യൈ നമഃ. ശ്രീ മഹാസരസ്വത്यै നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 17-ാമത്തെ അധ്യായത്തിൽ ഇവിടെ 42-ാമത്തെ ശ്ലോകം മുതൽ 51-ാമത്തെ ശ്ലോകം വരെ ഭാഷാഗാനമായി മലയാള തർജ്ജമയായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. രക്തവർണ്ണപട്ടും രക്തമാലയും ധരിച്ചുകൊണ്ട് രക്തേശ്വരിയൊരിക്കലവനെ ദർശിച്ചു. ഗരുഡവാഹനയായ ദേവിയെ കണ്ടൊരു നേരം രാജകുമാരന്റെ മുഖം പ്രസന്നമായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വനത്തിലാണെന്നാകിലും സർവവിദ്യകളുടെയും പരമതത്വമറിഞ്ഞു അവൻ വളർന്നു. അമ്പും വില്ലും തൂണീരവും കവചവും ജഗദംബ ആരണ്യത്തിൽ വെച്ചവനു ഈശ്വരിയേകി. കാശിരാജപുത്രിയായ സുന്ദരിയാം ശശികല സർവലക്ഷണങ്ങൾ ചേർന്ന യുവതിയത്രേ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാശിരാജപുത്രിയായ സുന്ദരിയാം ശശികല സർവലക്ഷണങ്ങൾ ചേർന്ന യുവതിയത്രേ.
സ്വപ്നത്തിലായി വളരുന്ന കാമദേവ തുല്യനായ സുദർശനനെ കുറിച്ചു അവളറിഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വന്ദികൾ തൻ വാഴ്ത്തുകേട്ടു ശശികല തൻ മനസ്സിൽ വരിക്കുവാൻ മോഹിച്ചല്ലോ കാമിതയായി. ഒരു രാത്രി ജഗദംബ അവളുടെ സ്വപ്നത്തിലായി എത്തിയേവം അവളോടു പറഞ്ഞുമെല്ലേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സുന്ദരി നീ മമ ഭക്തൻ സുദർശനനെ വരിക്കൂ, സർവകാമങ്ങളും നിനക്കുണ്ടാകും നൂനം. ഇത്തരത്തിൽ സ്വപ്നത്തിലായി ദേവിയെ കണ്ടതിനാലും ദേവി വാണിയോർത്തും ഏറെ സന്തോഷിച്ചവൾ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 253 ദിവസം. ഇന്ന് ഈ അക്ഷരോപാസന തൃതീയ സ്കന്ധത്തിൽ 17 അധ്യായത്തിൽ 42 ശ്ലോകം മുതൽ 51 ശ്ലോകം വരെയുള്ള ഭാഗങ്ങളെ വിചാരം ചെയ്യണു. അതിനെയാണ് നമ്മൾ വിസ്തരിക്കുന്നത്. നമ്മൾ കേട്ടു, സുദർശനൻ ക്ലീം എന്ന ആ കാമരാജ ബീജ കൊണ്ട്, ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് സാങ്കോപാംഗമായിരിക്കുന്ന ധനുർവേദത്തെയും നീതിശാസ്ത്രത്തെയും സകല വിദ്യകളെയും അഭ്യസിച്ചു എന്ന് പറഞ്ഞു നിർത്തി. ഉണ്ണിക്ക് 11 വയസ്സ് ആയപ്പോഴാണ് ഉണ്ണിയുടെ ഉപനയനം നടത്തിയത് എന്നൊക്കെയാണ് ഇന്നലെ നമ്മൾ കേട്ടത്.
എന്നിട്ടോ കഥാചിൽ ഒരിക്കൽ സോപി പ്രത്യക്ഷം ദേവീരൂപം ദദർശഃ, ദേവിയെ ഒരിക്കൽ ദർശിച്ചു, പ്രത്യക്ഷമായി കണ്ടു എന്നാണ്. എങ്ങനെയായിരുന്നു ദേവിയുടെ സ്വരൂപം? രക്താംബരം രക്തവർണം രക്തസർവാംഗഭൂഷണം, ചുവന്ന പട്ട് ധരിച്ചിരിക്കുന്നു. രക്തനിറം ആണ് ആ അമ്മയ്ക്ക്. സർവാംഗം രക്തഭൂഷകൾ, ആ ചുവന്ന നിറത്തിലുള്ള മാലകൾ ധാരാളമായി ധരിച്ചിരിക്കുന്ന ആ ദേവീരൂപത്തെ വളരെ പ്രത്യക്ഷമായി ഒരിക്കൽ ആ സുദർശനൻ കണ്ടു. എങ്ങനെയായിരുന്നു അമ്മയുടെ ആ ഇരിപ്പ് എന്നാണെങ്കിൽ ഗരുഡന്റെ പുറത്താണ്. ഗരുഡേ വാഹനേ സംസ്ഥാം, ഗരുഡന്റെ പുറത്തിരിക്കുന്ന വൈഷ്ണവീം ശക്തിമദ്ഭുതാം, അത്ഭുതാവഹമായ ആ വൈഷ്ണവീ ശക്തി ദൃഷ്ട്വ, അതിനെ കണ്ടിട്ട് പ്രസന്നവദന സാ ബഭൂവ നൃപാത്മജാം, രാജകുമാരനായിരിക്കുന്ന ആ ഉണ്ണി സുദർശനൻ അത് കണ്ടിട്ട് വല്ലാതെ പ്രസന്നനായി തീർന്നു എന്ന് പറയുന്നു. വനേ തസ്മിൻ സ്ഥിതസോധ സർവവിദ്യാർത്ഥതത്വവിൽ മാതരം സേവമാനസ്തു വിജഹാര നദീതടേ, വനത്തിലാണ് അവൻ വളരുന്നത് അല്ലേ? സകല വിദ്യകളുടെയും പരമതത്വത്തെ മനസ്സിലാക്കിയിരിക്കുന്നു ആ ഉണ്ണി. അങ്ങനെ അത് ഗ്രഹിക്കാൻ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അങ്ങനെ അമ്മയെ പരിചരിച്ചുകൊണ്ട്, അമ്മയ്ക്ക് പൂജകൾ ചെയ്തുകൊണ്ട് ആ നദീതീരത്തെ ആശ്രമത്തിൽ, ഭരദ്വാജ ആശ്രമത്തിൽ ആ ഉണ്ണി കഴിഞ്ഞു പോന്നു, ജീവിച്ചു എന്ന് പറയുന്നു. മാതരം സേവമാനസ്തു വിജഹാര നദീതടേ. ശരാസനം ച സംപ്രാപ്തം വിശിഖാശ്ച ശിലാശിതാം തൂണീരം കവചം തസ്മൈ ദത്തം ചാംബികയാവനേ. ആ ദേവിയെ വേണ്ട പോലെ ആരാധിച്ച സുദർശനന് വില്ല്, അതേപോലെ തീക്ഷ്ണമായ അസ്ത്രങ്ങൾ, തൂണീരം, ആ ആവനാഴി, കവചം, ഇതൊക്കെ ജഗദംബിക തൻ്റെ ഭക്തനായിരിക്കുന്ന സുദർശനന് സമ്മാനിച്ചു ആ വനത്തിൽ വെച്ച്. ഏതസ്മിൻ സമയേ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഇപ്പോ ഈ ഉണ്ണി യൗവനത്തിലേക്ക് കടന്നിരിക്കുന്നു അല്ലേ? ഏതസ്മിൻ സമയേ പുത്രി കാശിരാജസ്യ സുപ്രിയ നാംനാ ശശികലാ ദിവ്യ സർവലക്ഷണ സംയുതാം. ഈ സന്ദർഭത്തിൽ കാശിരാജാവിൻ്റെ സുപ്രിയ പുത്രി, വളരെ പ്രിയപ്പെട്ട മകൾ, ദിവ്യയാണ്, സർവ ലക്ഷണങ്ങളും ചേർന്നവളാണ്, ശശികല എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ ശശികല ശുശ്രാവ നൃപപുത്രം തം വനസ്ഥം ച സുദർശനം, ഒരു രാജകുമാരനെ കുറിച്ച്, വനത്തിൽ താമസിക്കുന്ന സുദർശനൻ എന്ന രാജകുമാരനെ കുറിച്ച് ശുശ്രാവ കേട്ടു. എങ്ങനെയുള്ളതാണ് ആ സുദർശനൻ എന്നാണെങ്കിൽ സർവലക്ഷണ സമ്പന്നം ശൂരം കാമമിവാപരം, സുന്ദരനായി, വീര്യവാനായി, ശൂരനായി, കാമമിവാപരം, മറ്റൊരു കാമദേവനാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ. കാമദേവൻ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കും തൻ്റെ സൗന്ദര്യം കൊണ്ട്. ഇവിടെ ഈ സുദർശനനും മറ്റൊരു കാമദേവനെ പോലെ മിന്നിത്തിളങ്ങി എന്ന് പറയുന്നു. അങ്ങനെയുള്ള സുദർശനനെ കുറിച്ച് ശുശ്രാവ കേട്ടു ഈ രാജകുമാരി ശശികല. വന്ദീജനമുഖാശ്രുത്വാ രാജപുത്രം സുസമ്മതം ചകമേ മനസാ തം വൈവരം വരയിതും ധിയാ. അങ്ങനെ വന്ദികള് മറ്റുള്ളവരെ കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടുകയാണ്. അങ്ങനെയുള്ളവരാണ് വന്ദികൾ. അങ്ങനെയുള്ള വന്ദികളിൽ നിന്നും ആ രാജകുമാരനെ കുറിച്ച് ആ വാഴ്ത്തി പറയുന്നത് കേട്ടപ്പോ, ആ വാഴ്ത്തുപാട്ട് കേട്ടപ്പോ അത് നേരിൽ കേട്ടു ശശികല എന്നാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ചകമേ മനസാ തം വൈ വരം വരയിതും ധിയാ, മനസ്സുകൊണ്ട്
ആ സുദർശനനെ മോഹിച്ചു, കാമിച്ചു. ഭർത്താവായി ഈ സുദർശനെ തന്നെ സ്വീകരിക്കണം എന്ന് മനസ്സിൽ ഉറയ്ക്കുകയും ചെയ്തു. സ്വപ്നേ തസ്യാ സമാഗമ്യ ജഗദംബ നിശാന്തരേ. നിശാന്തരേ, രാത്രിയില് അവളുടെ സ്വപ്നത്തിൽ, തസ്യാ സ്വപ്നേ ജഗദംബ സമാഗമ്യ, ജഗദംബിക, ആ ജഗജ്ജനനിയായിരിക്കുന്ന അമ്മ ശശികലയുടെ സ്വപ്നത്തിൽ അടുത്തു വന്നു. ഉവാച വചനം, ദേവി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഛേദം സമാശ്വാസ്യാസു സംസ്ഥിത. അവിടെ തൻ്റെ ആ ഭക്തയായിരിക്കുന്ന ശശികലയെ സമാധാനിപ്പിച്ചും കൊണ്ട്, സമാശ്വസിപ്പിച്ചും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ദേവി പറഞ്ഞു, വരം വരയ സുശ്രോണി മമ ഭക്ത സുദർശന. ദേവി, സുദർശനൻ എൻ്റെ ഭക്തനാണ്. അവനെ നീ ഭർത്താവായിട്ട് വരിച്ചോളൂ, നീ വിവാഹം കഴിക്കൂ. സർവകാമപ്രദസ്തേസ്തു വചനാൻ മമ ഭാമിനി. എൻ്റെ വാക്കനുസരിച്ച് അവൻ നിനക്ക് എല്ലാ കാമങ്ങളും, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്നവനായിട്ട് തീരും. അവനെ വിവാഹം കഴിക്കൂ എന്ന് പറയുകയാണ്. ഏവം ശശികലാ ദൃഷ്ട്വാ സ്വപ്നേ രൂപം മനോഹരം അംബായാ വചനം സ്മൃത്വാ ജഹർഷ ഭൃശമാനിനി. അങ്ങനെ ആ മാനിനിയായ ശശികല സ്വപ്നത്തിൽ ഭഗവതിയുടെ മനോഹരമായിട്ടുള്ള രൂപത്തെ കാണാനും അമ്മയുടെ മധുരതരമായ വാക്ക് കേൾക്കാനും സാധിച്ചു. ആ അമ്മയുടെ വാക്കിനെ ഓർത്തുകൊണ്ട് വളരെയധികം സന്തോഷിച്ചു. കാരണം താൻ മനസ്സിൽ ആഗ്രഹിച്ചത് ആ ജഗദംബികയായ ഭഗവതി അത് തൻ്റെ സ്വപ്നത്തിൽ വന്ന് അങ്ങനെ തന്നെയാണ് വേണ്ടത്, എൻ്റെ ഭക്തനായ സുദർശനനെ നീ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി വളരെയധികം സന്തോഷിച്ചു. ജഹർഷ ഭൃശമാനിനി എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുന്നത്. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു,
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.